നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് സുരേഷ് ഗോപി. തീപാറും ഡയലോഗുകളും ആക്ഷനും ഒക്കെയായി സിനിമയിൽ സജീവമായിരുന്ന അദ്ദേഹം ഇടയ്ക്ക് വെച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയായിരുന്നു. നിലവിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് രാഷ്ട്രീയത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയാണ്. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകൾ എല്ലാം വരാനിരിക്കുന്നതാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം മാറ്റി നിർത്തി അദ്ദേഹത്തിലെ മനുഷ്യസ്നേഹിയെ ആരാധിക്കുന്നവർ നിരവധി കേരളത്തിലുണ്ട്. എന്ത് സഹായത്തിനും സുരേഷ് ഗോപിയുടെ അരികിലേക്ക് ആളുകൾ എത്തും. തന്റെ സമ്പാദ്യത്തിൽ നിന്ന് വരെ എടുത്താണ് പലപ്പോഴും സുരേഷ് ഗോപി ആളുകളെ സഹായിക്കാറുള്ളത്. സിനിമയ്ക്കും രാഷ്ട്രീയത്തിനുമെല്ലാം മുകളിലാണ് സുരേഷ് ഗോപിക്ക് കുടുംബം. നടന്റെ കുടുംബം പ്രേക്ഷകർക്കെല്ലാം സുപരിചിതമാണ്. ഒട്ടുമിക്ക പൊതുപരിപാടികളിലും സുരേഷ് ഗോപിക്കൊപ്പം ഭാര്യയും മക്കളും എത്താറുണ്ട്. സുരേഷ് ഗോപിയുടെ പെൺമക്കളിൽ മൂത്തയാളായ ബാഗിയുടെ വിവാഹം ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. വളരെ ആഘോഷത്തിലായിരുന്നു ചടങ്ങുകളെല്ലാം നടന്നത്. ഭാര്യയെയും വരൻ തേജസ്സിനെയും അനുഗ്രഹിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ എത്തിയിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു താലികെട്ട് ചടങ്ങ് നടന്നത്. തെന്നിന്ത്യയിലെ സെലിബ്രിറ്റികളിൽ ഭൂരിഭാഗം പേരും വിവാഹത്തിനെത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ ആൺമക്കൾ രണ്ടുപേരും ഇതിനോടകം സിനിമയിൽ അരങ്ങേറി കഴിയുകയും ചെയ്തു. ഗോകുൽ സുരേഷാണ് ആദ്യം സിനിമയിലേക്ക് എത്തിയത്. നായകനായും സഹനടനായും നിരവധി സിനിമകളിൽ ഗോകുൽ അഭിനയിച്ചു കഴിഞ്ഞു. ചേട്ടന് പിന്നാലെയാണ് അനിയൻ മാധവ് സുരേഷ് സിനിമയിലേക്ക് എത്തിയത്. മാധവിന്റെ ഏറ്റവും പുതിയ സിനിമ കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ അടുത്തിടെയാണ് റിലീസ് ചെയ്തത്. കരിയറും രാഷ്ട്രീയത്തിലും വ്യക്തിജീവിതത്തിലും എല്ലാം തിളങ്ങി നിൽക്കുകയാണെങ്കിലും എന്നും സുരേഷ് ഗോപിയെ അലട്ടുന്ന ഒരു സങ്കടം മൂത്തമകൾ ലക്ഷ്മിയുടെ മരണമാണ്. മൂത്തമകൾ ലക്ഷ്മിയും അപകടത്തിൽ മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഗോകുലിനും മാധവിനും ഭാഗ്യക്കും ഭാവനയ്ക്കുമൊപ്പം ലക്ഷ്മിയും കുടുംബ ചിത്രങ്ങളിൽ നിറഞ്ഞു നിന്നേനെ. ഒരു കാർ അപകടത്തിലാണ് മകൾ ലക്ഷ്മിയെ സുരേഷ് ഗോപിക്ക് നഷ്ടപ്പെട്ടത്. 1990 February 8 സുരേഷ് ഗോപിയും രാധികയും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത വർഷം തന്നെ രാധിക ഗർഭിണിയായി. വൈകാതെ ലക്ഷ്മി പിറന്നു. ലക്ഷ്മിക്ക് 1.5 മാത്രമുള്ളപ്പോഴാണ് മരണത്തിന്റെ രൂപത്തിൽ കാറപകടം ഉണ്ടായത്. മകളുടെ മരണം വലിയ ആഘാതമാണ് സുരേഷ് ഗോപിക്കും രാധികയ്ക്കും ഉണ്ടാക്കിയത്. മകളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം സുരേഷ് ഗോപിയുടെ കണ്ണുകൾ നിറയാറുണ്ട്. ഇപ്പോഴിതാ ആർട്ടോമാനിക് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ പ്രത്യക്ഷപ്പെട്ട ലക്ഷ്മിയുടെ ഒരു ഫോട്ടോയാണ് വൈറലാകുന്നത്. ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ 34-കാരിയായ ലക്ഷ്മിയുടെ രൂപം എങ്ങനെയായിരിക്കും എന്നതാണ് ആർട്ടോമാനിക് പേജിന്റെ ഉടമയായ വ്യക്തി ഡിജിറ്റൽ ആർട്ടിലൂടെ ചെയ്തിരിക്കുന്നത്. ലക്ഷ്മിയുടെ 1.5 ഫോട്ടോ ഉപയോഗിച്ചാണ് 34-കാരിയായ ലക്ഷ്മിയുടെ രൂപം സൃഷ്ടിച്ചിരിക്കുന്നത്. അച്ഛൻ സുരേഷ് ഗോപിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ലക്ഷ്മിയുടെ ഫോട്ടോ ഇതിനോടകം വൈറലാണ്. ഫോട്ടോ വൈറലായതോടെ ലക്ഷ്മി അതീവ സുന്ദരിയാണെന്നാണ് കമന്റുകൾ ഏറെയും. സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും ശ്രദ്ധയിൽ ലക്ഷ്മിയുടെ ഡിജിറ്റൽ ആർട്ട് പെടുത്തുന്നതിന്റെ ഭാഗമായി ഫോട്ടോയുടെ കമന്റ് ബോക്സിൽ നിരവധി പേരാണ് സുരേഷ് ഗോപിയുടെയും ഗോകുലിന്റെയും മാധവിന്റെയും പേരുകൾ മെൻഷൻ ചെയ്തിരിക്കുന്നത്. തന്നെ പട്ടടയിൽ കൊണ്ടുചെന്ന് വെച്ച് കത്തിച്ചു കഴിഞ്ഞാലും ആ ചാരത്തിന് പോലും ലക്ഷ്മിയുടെ വേർപാടിന്റെ വേദന ഉണ്ടാകുമെന്നാണ് 2 വർഷം മുമ്പ് ഒരു അഭിമുഖത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത്. എന്റെ മകളിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ 32 വയസ്സ്. 32 വയസ്സായി ഏതൊരു പെൺകുട്ടിയെയും കണ്ടുകഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് അവളെ ഉമ്മ വയ്ക്കാൻ കൊതിയാണ്. ലക്ഷ്മിയുടെ നഷ്ടം എന്ന് പറയുന്നത് എന്നെ പട്ടടയിൽ വെച്ച് കഴിഞ്ഞാൽ ആ ചാരത്തിന് പോലും ആ വേദനയുണ്ടാകും. എന്റെ കരിയറിൽ ഒരുപാട് കാര്യങ്ങൾ സമ്മാനിച്ചയാളാണ് ലക്ഷ്മി എന്നാണ് മുമ്പൊരിക്കൽ മകളെക്കുറിച്ച് സംസാരിക്കുന്ന വികാരഭരിതനായി സുരേഷ് ഗോപി പറഞ്ഞത്.